ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് പാലും വിപ്പിംഗ് ക്രീമും വെച്ചുള്ള ഒരു ഈസി പുഡിങ്ങുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയായി ജലാറ്റിനും ചൈന ഗ്രാസും ഇല്ലാതെ വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു പുഡിങ്ങാണ്. മിക്കവാറും ഞാൻ തയ്യാറാക്കി കഴിക്കുന്ന ഒരു പുഡിങ്ങും കൂടിയാണിത്. പിന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് എൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് 250 കപ്പിൽ 1 കപ്പ് പാല് എടുക്കാം. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടിക്കാത്ത പഞ്ചസാരയും യൂസ് ചെയ്യാം. ഇപ്പോൾ പൊടിച്ച പഞ്ചസാര യൂസ് ചെയ്യുകയാണെങ്കിൽ വെക്കുന്ന മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനൊരു സ്പാച്ചിലയാണ് ഇളക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. സ്പാച്ചില എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് സ്പാച്ചില യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പൂൺ ഉണ്ടായാലും ഇളക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പാല് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് 1¼ ടേബിൾ സ്പൂൺ മൈദാപ്പൊടി എടുത്തിട്ട്, മൈദാപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവറും യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ കോൺഫ്ലവർ ഇല്ല, മൈദാമാവാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ മൈദാമാവിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാല് ഇന്ന് 2 പോരാ 4-5 ടേബിൾ സ്പൂൺ പാല് ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്ത് ഈ മിക്സ് നമുക്ക് പാലിലേക്ക് തന്നെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒഴിച്ചിട്ട് അത് സ്റ്റൗവിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാം. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പാൽ ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും, നമ്മുടെ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇത് കുറച്ച് നേരമായിട്ടുള്ളൂ. നമുക്ക് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഈ ഒരു ഭാഗമാണ് ഇതിന് വേണ്ടത്. സ്റ്റൗവിൽ നിന്ന് മാറ്റിയ ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഗീ ആണ് ഗ്രീസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 20 മിനിറ്റെങ്കിലും പുറത്ത് വെച്ചിട്ട് തണുക്കുന്നത് വരെയും വെച്ചിരിക്കണം. ഇനി ആരും നേരിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കരുത്. തണുക്കുന്നത് വരെ തന്നെ വെച്ചിരിക്കണം, പുറത്ത് തന്നെ വെച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജൊക്കെ കേടായി പോവും. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിൽ 3 മണിക്കൂറൊന്നും വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൽ മുകളിലായിട്ട് വരുന്ന ലെയറിലേക്കുള്ള ക്രീം റെഡിയാക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഐസ് ക്യൂബ് ഇട്ട ഒരു പാത്രത്തിലേക്ക് 2-3 മണിക്കൂറ് തണുപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പാത്രം വെച്ച് അതിൽ ക്രീം ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം 1½ കപ്പ് ക്രീമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. 1½ കപ്പ് മതിയാവും 1 കപ്പ് പാലിന്. ഇനി ഫ്രീസറിൽ 2 മണിക്കൂർ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള ഒരു വിസ്ക് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് വെക്കുന്ന ബീറ്റായി കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ക്രീം മെൽറ്റായി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനിതിവിടെ ഏകദേശം എൻ്റെ ക്രീമൊന്നും ബീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ബീറ്റ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്നത് പോലെ ബീറ്റ് ചെയ്യുന്ന അത്ര സ്റ്റിഫ് വേണ്ട, എങ്കിൽ സ്റ്റിഫ് ആയിട്ടിരിക്കുകയും വേണം. ഒരുപാട് സ്റ്റിഫ് എന്ന് പറയുമ്പോൾ അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നതല്ല, ഇത് ചെറുതായിട്ടൊരു വളവുണ്ടാകും, പക്ഷേ ഊർന്ന് വീഴുന്ന ഒരു പരുവല്ല ഇത്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള നമ്മുടെ ആ പാലിൻ്റെ ആ ലെയറ് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ക്രീം വെച്ച് തേച്ച് കൊടുക്കാം. ഞാൻ ഈ സ്പാച്ചില കൊണ്ടിട്ട് ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ റൗണ്ട് ഷേപ്പിലുള്ള പാത്രം ആയതുകൊണ്ട് വെക്കം നന്നായിട്ട് ഷേപ്പായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ക്രീമിലേക്ക് ഒരു യെല്ലോ കളർ കൂടി ചേർത്തിട്ടുണ്ട്. ചെറിയൊരു ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, ഭയങ്കരമായിട്ട് കളർ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ഈ ക്രീം തേച്ച് വെച്ചിട്ടുള്ളതിൻ്റെ മണ്ടയിലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിൻ്റെ മണ്ടയിലായിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഒന്ന് വിതറി കൊടുക്കുന്നേ ഉള്ളൂ, ചെറുതായിട്ടൊന്ന് വിതറുന്നേ ഉള്ളൂ, ഒരുപാടൊന്നും വിതറുന്നില്ല. ഇനി നമുക്ക് ഇതൊരു 6 മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചിട്ടെടുക്കാം. 6 മണിക്കൂറാണ് ഫ്രിഡ്ജ് വയ്ക്കാനുള്ളത്, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കണം.
അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്, 6 മണിക്കൂറായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും കാസറോളിൻ്റെ പാത്രത്തിൽ നിന്നും വെക്കരുത്. ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് കാസറോളിൻ്റെ പാത്രത്തിലായിരുന്നു, അതുകൊണ്ട് അത്രയും അങ്ങ് തണുത്ത് കിട്ടിയിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ വെക്കുന്ന ഒരു കാസറോളിൻ്റെ പാത്രത്തിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ കാസറോളിൻ്റെ പാത്രത്തിൽ ആരും വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഞാൻ കാസറോളിൻ്റെ പാത്രത്തിലാണ് വെച്ചത്. അപ്പോൾ തണുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൂടി എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.